പുതിയൊരു ബുക്ക് മേടിച്ചാൽ നമ്മളിൽ പലരും ആദ്യം ചെയ്യുക അതൊന്ന് മണത്ത് നോക്കുകയായിരിക്കും. ആ മണം നമുക്ക് തരുന്നൊരു സന്തോഷം. ചിലപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്തെയാകും ആ മണം നമ്മളെ കൊണ്ടെത്തിക്കുക. അതുപോലെ ചില സ്പ്രേയുടെ മണങ്ങൾ ചില ആളുകളെ ആയിരിക്കും ഓർമ്മിപ്പിക്കുക. മറ്റു ചിലപ്പോൾ ഗന്ധങ്ങൾ നമുക്ക് തരുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഓർമ്മകളാകും. ഈ മണങ്ങൾക്കും ഓർമ്മകൾക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്നാൽ ഉണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മനുഷ്യന്റെ ഓർമ്മകളെ ഉണർത്താൻ വാക്കുകളെക്കാൾ ശക്തമാണ് ഗന്ധമെന്ന് പഠനം. വിഷാദ രോഗത്തിൽ നിന്നും ഉൾപ്പെടെ മുക്തി നേടാൻ ചില ഗന്ധങ്ങൾ സഹായിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി ഓഫ് പിറ്റ്സ്ബർഗിലെ സ്കൂൾ ഓഫ് മെഡിസിൻ ആൻഡ് UPMC പുറത്തുവിട്ട പഠനത്തിൽ പറയുന്നത്. ചിരപരിചിതമായ സുഗന്ധങ്ങൾ ഓർമ്മകളെ ഉണർത്താൻ സഹായിക്കുന്നുവെന്നാണ് പഠനത്തിലെ പ്രധാന പരാമർശം. ഈ സാഹചര്യം വിഷാദ രോഗത്തിനുള്ള ചികിത്സയ്ക്ക് ഉപയോഗിക്കാമെന്നും ആളുകളെ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് അകറ്റാനും ചിന്താരീതികളെ മാറ്റാനും ഇത്തരം അവസ്ഥകളിൽ നിന്ന് വേഗത്തിൽ മുക്തരാക്കാനും സഹായിക്കുന്നുവെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഒരു സാഹചര്യത്തോട് പ്രതികരിക്കാൻ മനുഷ്യനെ സജ്ജമാക്കുന്ന മസ്തിഷ്കത്തിലെ അമിഗ്ഡാലയിൽ ഇടപെടുന്നതിൽ ഗന്ധങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്ന് പഠനം പറയുന്നു. വ്യക്തികളിൽ ചില പ്രത്യേക ഗന്ധങ്ങൾ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ പരിശോധിച്ചാണ് പഠനത്തിലെ വിലയിരുത്തൽ. ഓറഞ്ച് മുതൽ കാപ്പി വരെയുള്ള മണങ്ങൾ വ്യക്തികളിലേക്ക് എത്തിക്കുന്ന ഓർമ്മകളെ പിൻപറ്റിയായിരുന്നു പഠനം. വിക്സ്, കോഫി, വെളിച്ചെണ്ണ, ജീരകം, റെഡ് വൈൻ, വാനില, വെളുത്തുള്ളി, ഷൂ പോളിഷ്, കെച്ചപ്പ് എന്നിവയാണ് പ്രധാനമായും പരീക്ഷണത്തിന് ഉപയോഗിച്ചത്. ഇതിൽ ചില ഗന്ധങ്ങൾ വിഷാദം ബാധിച്ചവരിൽ ഓർമ്മകളെ ഉണർത്തുന്ന നിലയിൽ പ്രവർത്തിച്ചതായും വാക്കുകളേക്കാൾ ഗുണം ചെയ്യുന്നതായും പഠനം ചൂണ്ടിക്കാട്ടുന്നു. സുഗന്ധങ്ങളാൽ ഉണർത്തപ്പെട്ട ഓർമ്മകൾക്ക് മറ്റ് സംഭവങ്ങളേക്കാൾ വ്യക്തികൾക്ക് അടുപ്പം കൂടുതലായിരിക്കും. സുഗന്ധങ്ങളോട് അടുത്തിരിക്കുന്നത് അധികവും പോസിറ്റീവ് സംഭവങ്ങളാണെന്നതും വ്യക്തികളെ ഉന്മേഷവാന്മാരാക്കുന്നു. വിഷാദരോഗികളിലെ അമിഗ്ഡാലകളെ സുഗന്ധങ്ങൾ ഫലപ്രദമായി എങ്ങനെ ഇടപെടുന്നുവെന്ന് പരിശോധിക്കാൻ വിപുലമായ പഠനം നടത്താൻ ഒരുങ്ങുകയാണ്. MC News, കനേഡിയൻ മലയാളികളുടെ വാർത്താ ജാലകം.